നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് IFBയുടെ 5.5 മിഷൻ്റെ കംപ്ലൈൻ്റ് ആണ് കാണിക്കാൻ പോകുന്നത്. ഈ മിഷൻ കസ്റ്റമർ നമുക്ക് കൊണ്ടുതന്നൊരു മിഷനാണിത്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്തുവാന്ന് ചോദിച്ചാൽ ഇത് ഡ്രമ്മ് ഭയങ്കര സൗണ്ടാണ് മിഷന്. അപ്പം ഇത് ഡ്രമ്മ് പോയതാണോ ബെയറിങ് പോയതാണോ ഉള്ളത് ഈ ഊരി നോക്കാൻ പോവാണിത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കനെ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമായിട്ട് നമ്മൾ ടോപ്പ് അഴിക്കണം. ടോപ്പിൻ്റെ 2 സ്ക്രൂ അഴിക്കുക. ടോപ്പ് ഊരി നമ്മളെ ഇതിനെ കൂട്ടൊന്നുമല്ല, ഇത് സോഫ്റ്റ്വെയറുടെ സ്ക്രൂ എല്ലാം അടിക്കും. അവിടെ മൊത്തം തുരുമ്പാണിത്, മൊത്തം പഴയ മിഷനാണിത്. ഇത് തുരുമ്പാണിത്, സ്ക്രൂ ഡ്രൈവർ തന്നെ ഇട്ട് പിടിക്കണം. ഇത് പഴയ മാനുവൽ മിഷനാണ്. നമ്മുടെ എല്ലാ മിഷനോടും ബോർഡല്ല മിഷൻ, ടൈമറായി മിഷൻ വരുന്നത്. ഇത് മെക്കാനിക്കൽ ടൈമറും അങ്ങനെയായി മിഷൻ വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും കംപ്ലയിൻറ്റ് വരത്തില്ല ഈ മിഷൻ, അങ്ങനെ ടൈമർ ഭാഗമൊന്നും. പിന്നെ ഇതിനകത്ത് ചെറിയൊരു മോട്ടർ ഡ്രൈവ് ബോർഡ് ഇരിപ്പുണ്ട്, അതേ ഉള്ളൂ ആകെയുള്ളൊരു ബോർഡായിട്ട് ഇതിനുണ്ട്. ബാക്കി മൊത്തം മെക്കാനിക്കൽ സൈഡാണ് ഈ മിഷൻ വരുന്നത്. അപ്പോൾ ഇത് അവർ ഓവർ തുണിയിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒന്നീ ബെയറിങ് പോയത്. പിന്നെ ഡ്രമ്മ് പണ്ടൊരിക്കൽ ഒരു 4-5 വർഷം മുമ്പ് നമ്മൾ മാറിയതായിരുന്നു. അപ്പം ഈ മിഷനൊന്നും ഇപ്പോൾ വരാറില്ല ഇവിടെ. എലീന DX എന്നാണ് ഈ മിഷൻ്റെ പേര്. അപ്പം നമ്മൾ ഈ ഫ്രണ്ട് കവർ അഴിച്ച് അഴിച്ചപ്പോൾ ഇതാണ് എൻ്റെ അവസ്ഥ. പഴയ മിഷനാണ്. നമ്മൾ സോപ്പ് പൊടി ഇടുന്ന കൂടുതലാകുന്നതുകൊണ്ട് ഈ സൈഡ് മൊത്തം തുരുമ്പിക്കുന്നത്. ഇന്നിപ്പോൾ ഇത് ഫുൾ അഴിച്ചെടുത്ത് നോക്കണം എന്താ പ്രശ്നം എന്നുള്ളത്. പിന്നെ താഴത്തെ ഈ പീസ് അഴിച്ച് മാറ്റണം. അപ്പോൾ അവിടെ 2 സ്ക്രൂ കിട്ടും. ആ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് സുഖമായിട്ട് ഊരിയെടുക്കാൻ പറ്റും. താഴ്ഭാഗത്താണ് ആ സ്ക്രൂ ഉള്ളത്. ഒരു സ്ക്രൂ ലെഫ്റ്റ്, ഒരു സ്ക്രൂ റൈറ്റ്. ഗ്യാസ്കറ്റ് സ്പ്രിങ് സ്ക്രൂ ഡ്രൈവർ ഇട്ട് നമ്മൾ ഇതുപോലെ പതുക്കെ തിക്കി എടുക്കേണ്ടതാണ്. ഇത് ഷോർട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ ഫ്രണ്ട് ഭാഗം ഊരിഞ്ഞു വരും. അത് ആദ്യം തന്നെ ഡോർ ലോക്ക്, നമ്മുടെ സാധാ കണ്ടകൂട്ടല്ല നമ്മുടെ ഇതിൻ്റെ കല്ലൊക്കെ റൗണ്ട് കല്ലാണ് വരുന്നത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ കോമൺ ബോർഡ്. ഇതിൻ്റെ ഒരു ദിവസം ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇതിൻ്റെത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എക്കമാണ്. ഇത് ബെയറിങ് പോയതാന്ന് തോന്നുന്നു. എല്ലാം തെറിച്ച് വേസ്റ്റ് പോലെ ഇവിടെ കിടപ്പുണ്ട് സൈഡിലൊക്കെ. ബെയറിങ്ങിൻ്റെ ആയിരിക്കും. ഇത് കണ്ടോ, അതൊക്കെ വന്ന ഗ്രീസായി ചാടി കിടക്കുന്നത്. പുറവും ഫ്രണ്ടും അല്ല. ഇത് കഴിഞ്ഞ് ബെൽറ്റ് നമ്മൾ ഊരിയെടുക്കണം. അതിനുശേഷം പുള്ളി ഓൾറെഡി നമ്മൾ ലൂസ് ചെയ്ത് വെച്ചേക്കുവാണ്. പുള്ളി നമ്മൾ ലൂസ് ചെയ്ത് പുറമോട്ട് ഊരിയെടുക്കുക. ഊരിക്കോ. മോട്ടറിൻ്റെ സ്ക്രൂ എല്ലാം ഊരുക. ഇതിപ്പോൾ അവർ ശരിക്കും ഉപയോഗിച്ചിട്ടുണ്ട് മിഷൻ, കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് മൊത്തം വെള്ളം ചാടി ഈ കാണുന്നതൊക്കെ ഈ ഇതിനകത്തുനിന്ന് ബെയറിങ്ങിൽ നിന്ന് ഒഴികെ വെള്ളമാണ് കാണുന്നത്. എന്തായാലും മൊത്തം ഊരി നമുക്ക് നോക്കാം. ഇതിൻ്റെ കല്ല് ഊരാൻ വേണ്ടി 3 സ്ക്രൂ ഊരണം. ഇതൊരു വെയിറ്റാണ്. ആ വെയിറ്റിന് ഫ്രണ്ടിലത്തെ അതുപോലെ തന്നെ മൊത്തം സ്ക്രൂ ഊരി എടുക്കണം. ആ കല്ലെടുത്തോ. കല്ലിൻ്റെ നമ്മൾ സ്ക്രൂ ചുറ്റോട് എല്ലാം ഊരി. ഇനി നമ്മൾ കല്ലിന് എടുക്കാന്നേ ഉള്ളൂ. അതാണ്. ഇനിയൊക്കെ താഴത്തെ ഈ ഫോൾഡിങ് ഹോസ് അഴിക്കുക, ഷോക്ക് അബ്സറിൻ്റെ ക്ലിപ്പ് ഊരി വിടുക. അത് ബാക്കിലോട്ട് വലിച്ചാൽ മതി ആ വെള്ള ക്ലിപ്പ് 2 സൈഡ്. പിന്നെ മേളിലോട്ട് നമുക്ക് ഊരി എടുക്കാം, സെൻസറിൻ്റെ വയറോട് ഊരി വിട്ടാൽ. ഇങ്ങനെ നമ്മൾ ഏകദേശം ഇതൊക്കെ ഊരിയിട്ടുണ്ട്. നമ്മൾ ഷോക്ക് അബ്സറിൻ്റെ ക്ലിപ്പ് ഊരി 2 ഷോക്ക് അബ്സർ ഫ്രീ ആക്കി. സെൻസറിൻ്റെ ഇത് ഊരിവിടുക, ലൈൻ ട്യൂബ് ഊരി വിട. സെൻസറും എൻ്റെ ബാക്ക് പോയി. ഇനി നമ്മൾ നേരെ പൊക്കിഞ്ഞെടുക്കുക പുറമോട്ട്. ബാക്കിലോട്ട് ഇവിടെ
വിടട്ടെ സ്ക്രൂ. ഇതിപ്പോൾ നമുക്ക് ഊരിയെടുക്കാവുന്ന ടൈപ്പാണ്. ഇവിടുത്തെ എല്ലാ സൈഡിലെ എല്ലാ സ്ക്രൂവും സ്റ്റാറാണ് ഇതെല്ലാം. ഇത് ഫുൾ സ്ക്രൂ ഊരിയെടുക്കുക. എല്ലാം ഊരിയെടുക്കുക കണ്ടല്ലേ. ഈ സൗണ്ട് കേട്ടിട്ട് ബെയറിങ് പോയിട്ട് പിന്നെ അവർ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ അഴുക്ക് ഇങ്ങനെ വന്നതും ഇത്രയും പ്രശ്നമായത്. ഒരു പക്ഷേ ഇതിൻ്റെ സോളും ഒക്കെ പോയി കാണും മിക്കവാറും. ഊരി നമ്മൾ രണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഡ്രം ഊരാൻ പോയി. ഇപ്പോൾ ജാമുണ്ട്. അപ്പോൾ ഈ ജാം ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ അതിൻ്റെ സ്ക്രൂ തന്നെ ഇട്ട് അടിക്കും താഴോട്ട്. അടിച്ചു നേരെ വെച്ചടിക്കേ. ഇതാ നേരെ ഡ്രം താഴെ മുട്ടുന്നുണ്ട്. ഏറ്റവും മുട്ടുന്നുണ്ട്. അടിച്ചു. കുഴപ്പമൊക്കെ വലിച്ച് അതെ. ഓ ഷാഫ്റ്റ് പോയി. ഇത്രയും ഈ ഷാഫ്റ്റ് കണ്ട തേയ്മാനമായി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഡ്രം മാറിയായിരുന്നു ഒരു 4-5 വർഷം ഉണ്ട്. ഈ ബെയറിങ് പോയിട്ട് വീണ്ടും ഉപയോഗിച്ചിട്ട് ഷാഫ്റ്റ് ഇത്രയും തേഞ്ഞു. ഇത്രയെന്ന് വെച്ചാൽ വലിയൊരു തേയ്മാനമാണ്. ഇപ്പം ബെയറിങ് ഫുള്ള് പോയി. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. വെളി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഉണ്ടല്ലേ ശരിക്കും നല്ലൊരു തേയ്മാനമായിട്ടുണ്ട്. തേയ്മാനം വെച്ചാൽ ബെയറിങ് ഇതിനകത്ത് ലൂസാണ് ആക്ച്വലി ഷാഫ്റ്റ്. അപ്പോൾ ഇത് അവർക്കിത് പുതിയത് ഡ്രം മാറാൻ ഇപ്പോൾ അവർക്ക് ഇത്രയും പഴയ മെഷീൻ ആയതുകൊണ്ടൊരു മടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞത് ലെയ്ത്തി കൊടുത്ത് ശരിയാക്കണം. അപ്പോൾ നമ്മളിത് ലെയ്ത്തി കൊടുത്തിട്ട് ഈ ഷാഫ്റ്റിൻ്റെ ഇവിടെ കനം കൂട്ടാൻ കൊടുത്തുപോവാണ്. നമുക്കതാകുമ്പോൾ ചെറിയൊരു എമൗണ്ടിൽ തന്നെ ഇത് ശരിയായി കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് കുറേ കാലം ഉപയോഗിക്കുകയും ചെയ്യാം. വലിയ പൈസ ആകത്തില്ല. ഡ്രം മാറുന്ന പൈസ ആകത്തില്ല. ഇങ്ങനെയുള്ള പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ലെയ്ത്തിൽ കൊടുത്തിട്ട് അത് കറക്റ്റ് ചെയ്യുകയാണ് ഈ ഭാഗം ചെയ്യുന്നത്. അതിന് ഇത് അഴിച്ചു കൊടുക്കണം ലെയ്ത്തിൽ. ഞാനപ്പോൾ ഇത് അഴിക്കാൻ പോവാണ് ലെയ്ത്തിൽ കൊടുക്കാൻ. നമ്മളിപ്പം പുതിയ ബെയറിങ് മേടിച്ചിട്ടുണ്ട്. 6205 ഇതിൻ്റെ നമ്പർ. അപ്പോൾ നമ്മൾ ആ ബെയറിങ് അത്ര ഫ്രീ ആണിത്. ഇത്ര ഫ്രീ ആയതുകൊണ്ടാണ് നമുക്കിത് പറ്റാത്തത്. ഇത്രയും ഈ ഒരു പ്ലേ ഇതിനകത്ത് ഇത് കടന്ന് ഒരഞ്ഞൊരഞ്ഞ് വന്നതാണ്. ഇതിപ്പം കസ്റ്റമർ ചെയ്യുന്ന പ്രശ്നമാണിത്. എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോൾ ടെക്നീഷ്യന്മാരെ വിളിച്ച് കാണിക്കണം. അതായത് നമ്മൾ ആ സൗണ്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ഷാഫ്റ്റ് ഇങ്ങനെ അങ്ങ് തേഞ്ഞു പോയത്. ഇത്രയും ഫ്രീ ആണ്. ഇവിടെ വരുമ്പോൾ ടൈറ്റ് കയറേണ്ടതാണ് ആക്ച്വലി. അപ്പം ഇതാണ് ഇതിൻ്റെ പ്രശ്നം. നമ്മളിപ്പോൾ ഇനി ഇത് ലെയ്ത്തി കൊടുത്ത് ഇതിൻ്റെ ഇവിടെ സ്ലീവ് അടിപ്പിക്കാൻ പോവാണ്. നമ്മൾ ലെയ്ത്തി കൊടുത്ത് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സാധനം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ചെയ്ത്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ബെയറിങ് ഈ ബെയറിങ് എല്ലാം പോയാണ്. ഈ ബെയറിങ് ഓവർ ടൈറ്റാണ് 2 ബെയറിങ്ങും. ആ ബെയറിങ് പൊട്ടി ഇതുവഴി ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കസ്റ്റമർ കണ്ടിട്ടില്ല യഥാർത്ഥത്തിൽ. അപ്പോൾ ഇതിനകത്ത് അതുകൊണ്ടാണ് അവർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഈ ഷാഫ്റ്റ് തേഞ്ഞ് പോയ കംപ്ലയിൻറ്റ് വന്നത്. ഇപ്പോൾ 2 ബെയറിങ് മാറുക, പിന്നെ തിരിച്ച് റീസെറ്റ് ചെയ്യുക. ചുരുങ്ങിയൊരു ചിലവിലാണ് അപ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. ഇതിപ്പോൾ ഇനി എടുക്കാനുള്ളത് വെച്ചാൽ ഒരു ലോക്ക് പ്ലെയറാണ് വേണ്ടത്. ഈ ടൈപ്പ് പ്ലെയർ. നമ്മൾ ഈ പ്ലെയറിനകത്ത് ഇതേപോലെ ലോക്ക് ചെയ്യുക. ക്ലിപ്പ് 2 ഈ പ്ലെയറിൻ്റെ 2 അറ്റം എന്നിട്ട് ഇതുപോലെ പൊക്കിയെടുക്കുക. ഇതാണ് ബെയറിങ് ലോക്കായി കിടക്കുന്ന സാധനം. അപ്പോൾ ഇത് ലോക്ക് ഒക്കെ എടുത്ത് ഇനിയിപ്പം അത് താഴെ നിന്ന് മുകളിലോട്ട് തട്ടിയാൽ മതി. അതുപോലെ തന്നെ കുറേ സൈഡിലാണെങ്കിൽ ബെയറിങ്ങിൻ്റെ സീലായിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇത് അങ്ങോട്ട് തട്ടി ഒന്നേ എടുക്കുക. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് തട്ടുക. ആദ്യം ഇങ്ങോട്ട് വെക്കുമ്പോൾ ആ ബെയറിങ് വരും. തിരിച്ച് തട്ടുമ്പോൾ ഈ ബെയറിങ് വരും. അങ്ങനെ തട്ടിയെടുക്കാം. നമ്മൾ ഏതെങ്കിലും ഒരു ഷാഫ്റ്റ് വെച്ച് നമ്മൾ ഒരു കമ്പി കഷ്ണം അപ്പോൾ അത് താഴെ പോട്ടെ. അത് ഫ്രീ ആയി. ഇനി നമ്മൾ തിരിച്ചതുപോലെ തന്നെ രണ്ട് സൈഡ് ബെയറിങ് ഊരിപ്പോയി. ബെയറിങ് ഊരി ഫ്രീ ആയി. ഈ അവസ്ഥയായിരുന്നു ബെയറിങ്. അപ്പോൾ നമ്മൾ ബെയറിങ് സീറ്റ് ചെയ്യണം.
ഇനി വാട്ടർ സീല് കയറ്റി വെക്കണം. ഇനി നല്ലപോലെ സീറ്റിംഗ് ആയിട്ടുണ്ട് ഇത്. ഇനി നമ്മൾ അപ്പുറ സൈഡ് തിരിച്ചിട്ടിട്ട് വേറെ ചെയ്യണം. 6204 ബെയറിങ് അത് നമ്മൾ സീറ്റ് ചെയ്യാം. 6204 ബെയറിങ്ങാണിത്. അത് നമ്മൾ സെറ്റ് ചെയ്യണം. എൻ്റെ ബാക്കി ഈ ലോക്ക് റിങ് ഇടുക. ഈ ലോക്ക് റിങ് എന്ന് വെച്ചാൽ അതുപോലെ എടുത്തത് കൂട്ട് തന്നെ ഇത്രയുള്ള എടുത്ത പോലെ തന്നെ നമ്മൾ തിരിച്ചതുപോലെ തിരിച്ചിടുക. ഇതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെയറിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ്. ഇനി ഇതിനകത്ത് ഗ്രീസ് ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഇതിനകത്തുള്ള ഗ്രീസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ റിങ്ങെല്ലാം വീണ് ഓക്കെയാണ്. നമ്മൾ ഡ്രം ഇറക്കുവാണ് താഴോട്ട്. സ്പേസർ ഇതിടാൻ ഒരു കാരണവശാലും മറക്കരുത്. സ്പേസർ ഇടുക. അതിനുശേഷം പുള്ളിയിട്ട് മുറുക്കുക. ത്രെഡ് വെച്ച് ത്രെഡ് വെച്ചോ. കറക്റ്റ് അല്ലേ? ഇതെല്ലാം വെച്ച് നമ്മൾ കറക്റ്റ് റൗണ്ട് ചെയ്ത് ചുറ്റോട് ചുറ്റും സ്റ്റാർ സ്ക്രൂ ആണ് ഉള്ളത് മൊത്തം ഇവിടെ. കല്ലിൻ്റെ സ്ക്രൂ എല്ലാം ഇടാം. 3 സ്ക്രൂ. ഇനി ഫ്രണ്ടിലത്തെ കല്ലിടുക. റൗണ്ട് കല്ല്. ഫ്രണ്ടിലത്തെ റൗണ്ട് കല്ലിടുക. സ്ക്രൂ നമ്മൾ മെഷീൻ വെച്ച് അടിച്ചാലും ഒന്ന് ജസ്റ്റ് കൈ വെച്ച് മുറുക്കും ഞങ്ങൾ. കാര്യം പിന്നെ മോട്ടർ ഇട്ടിട്ടുണ്ട്. ഇത് ലോക്ക് ചെയ്ത് വെക്കുകയാണ് പുറമോട്ട്. ഇനി നമ്മൾ ഹീറ്ററിൻ്റെ കണക്ഷൻ കുത്തുക. മോട്ടർ ഇവിടെ സെറ്റ് ചെയ്യുക. മോട്ടറിൻ്റെ തിരിച്ച് ഇവിടെ സ്ക്രൂ ഇടുക. ബെൽറ്റ് ഇടുക. ഇത് ഹീറ്ററിൻ്റെ തെർമൽ ബൾബ് സെറ്റ് ചെയ്യുന്നതാണ്. ഇത് മാനുവൽ മെഷീൻ ആയതുകൊണ്ട് തന്നെ ഹീറ്റർ ചൂടാകുന്നുണ്ട്. അതേ നമ്മൾ തെർമൽ സെൻസറാണ് ഇരിക്കുന്നത്. ഇത് മാനുവലായിട്ടാണ് നമ്മുടെ പഴയ സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ തെർമോസ്റ്റാറ്റ് പോലെ ഇതാ സാധനം. ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിനകത്ത് ടെമ്പറേച്ചർ വരുന്നതനുസരിച്ചാണിത് വർക്ക് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ പുറകെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഹീറ്റർ തെർമൽ ബൾബ് ഫിറ്റ് ചെയ്ത് ഇതിനകത്ത് ടെമ്പറേച്ചർ ആകുന്നതനുസരിച്ച് ഇവിടെ ഇത് ചൂടടിക്കുന്നതനുസരിച്ചാണ് കട്ട് ഓഫ് ആകുന്നത്. പിന്നെ മോട്ടറിട്ട് ബെൽറ്റിട്ട് ഇനിയിപ്പോൾ ഇവിടെ ഇച്ചിരി കുറച്ച് തുരുമ്പുണ്ട്. അത് തുരുമ്പടിച്ച് കളയാൻ വേണ്ടിയാണ്. ഇച്ചിരി പെയിൻ്റ് അടിക്കാൻ വേണ്ടിയാണ് സാധനം. ഇവിടെയൊക്കെ തുരുമ്പായിരുന്നു. നമ്മളതൊക്കെ ചുരണ്ട് പെയിൻ്റ് അടിച്ചിന്. ഇവിടെ കൂടെ പെയിൻ്റ് അടിക്കാനുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് ഫിറ്റ് ചെയ്ത് ഇവിടെ സ്ക്രൂ ഒന്നുമില്ല. അഴിച്ചതൂട്ട് തന്നെ താഴെ 2 സ്ക്രൂ. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ട് കവർ ഇടുക. അതിന് പെയിൻ്റ് അടിക്കാം ഫുള്ള്. അപ്പോൾ നമ്മൾ ഫ്രണ്ടൊക്കെ സെറ്റ് ചെയ്ത് ഇനിയിപ്പോൾ പെയിൻറ്റ് കൂടെ അടിക്കണം. ഗ്യാസ്കറ്റ് റിങ്ങൊക്കെ ഇട്ട് നമ്മളെപ്പോഴും എല്ലാ വീടും കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. നമ്മൾ ലോഡിട്ട് ഓടിച്ച് നോക്കാനല്ല മിഷൻ. നമ്മുടെ മിഷൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞത് ആ മിഷൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കയറ്റി ഈ കിടക്കുന്ന വെള്ളം നമ്മൾ അല്ലാതെ തറയിൽ വീണ വെള്ളമാണ് പൈപ്പ് എടുത്തപ്പം. അല്ലാതെ വാട്ടർ ലീക്കോ ഒരു കാര്യങ്ങളും ഇല്ല. ഇരീന DX ആണ് ഈ മിഷന്. ഇത്രയും പഴയ മിഷൻ വളരെ കുറഞ്ഞൊരു ചിലവിലാണ് നമ്മളിപ്പോൾ ശരിയാക്കി എടുത്തേക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കംപ്ലയിൻറ്റ് വല്ലതും വരുവാണെങ്കിൽ എനിക്ക് മെസ്സേജായിട്ട് അയക്കുകയോ അല്ലെങ്കിൽ നമ്പർ ഞാൻ എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. ആ നമ്പർ വിളിക്കുകയോ ചെയ്യുക. എനിക്ക് പറയാനുള്ളത് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തല്ല സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കനെ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നമസ്കാരം.